വചനങ്ങൾ ദൈവ നിവേശ്യങ്ങളാണ്. അതായത് നമ്മള് ഈ ഭൂമിയിൽ ജീവിക്കുന്നത് ദൈവത്തോടു കൂടിയാണ്. പാപിയായാലും ശരി, രോഗിയായാലും ശരി, ബന്ധിതനായാലും ശരി, എല്ലാ മനുഷ്യരും ശ്വസിക്കുന്ന ജീവൻ ദൈവത്തിന്റെ സ്വന്തം. അപ്പൊ നമ്മൾ എല്ലാവരും ജീവിക്കുന്നത് ദൈവത്തിന്റെ കൂടെയാണ്. പക്ഷെ നമുക്ക് ഒന്ന്, ദൈവഭക്തിയില്ല; രണ്ട്, ദൈവ ഭയമില്ല; മൂന്ന്, ദൈവത്തെ അനുസരിക്കുന്നില്ല, പ്രമാണം. ഈ മൂന്ന് പാപമാണ് നമ്മളെ അടിമയാക്കിയിരിക്കുന്നത്. ഒന്ന്, ദൈവത്തിന് ഭയമില്ല; രണ്ട്, ഭക്തിയില്ല; മൂന്ന്, ദൈവത്തെ സ്നേഹിക്കുന്നില്ല. ദൈവം നമ്മളെ സ്നേഹിക്കുന്നു, പക്ഷെ നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നില്ല. അപ്പൊ ഈ മൂന്ന് കാര്യമാണ് നമ്മുടെ പാപം. ഈ മൂന്ന് കാര്യം ഒഴിച്ചു ബാക്കിയെല്ലാം നമ്മൾ ശ്വസിക്കുന്ന ജീവൻ പോലും ദൈവത്തിന്റെ. നമ്മുടെ ഹാർട്ട് പ്രവർത്തിക്കുന്ന ദൈവമാണ്, നമ്മുടെ ബോഡി പ്രവർത്തിക്കുന്നത് എല്ലാം ദൈവമാണ്. നമ്മൾ ഉറങ്ങുമ്പോഴും നമ്മുടെ ഹൃദയം ചലിച്ചുകൊണ്ടേ ഇവിടെ നമുക്ക് ദൈവത്തെ സ്പർശിക്കത്തില്ല. ദൈവം സ്നേഹമാണ്. എന്നാൽ നമ്മളിൽ പരസ്പര സ്നേഹമുണ്ടെങ്കിൽ ദൈവം നമ്മുടെ കൂടെയുണ്ട്. നമ്മളിൽ പരസ്പര സ്നേഹം ഇല്ലെങ്കിലോ ദൈവം നമ്മളെ സ്നേഹിക്കുന്നു, നാം സഹോദരനെ സ്നേഹിക്കുന്നു. സഹോദരനെ സ്നേഹിക്കാത്തവൻ ദൈവത്തെ സ്നേഹിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവൻ സഹോദരനെ സ്നേഹിക്കുന്നു. സഹോദരനെ സ്നേഹിക്കാത്തവൻ ദൈവത്തെ സ്നേഹിക്കുന്നു. അപ്പൊ നമ്മളിൽ ദൈവസ്നേഹം ഉണ്ടെന്ന് പറയുകയും സഹോദരനോട് നാം വെറുപ്പ് കാണിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നമുക്ക് ദൈവസ്നേഹമില്ല, സ്വാർത്ഥ സ്നേഹം. അപ്പൊ ദൈവത്തെ സ്നേഹിക്കുന്നവൻ സഹോദരനെ സ്നേഹിക്കുന്നു. പരസ്പര സ്നേഹമാണ് ഭൂമിയിലെ ദൈവം. അപ്പൊ നമ്മൾ പരസ്പരം സ്നേഹിക്കപ്പെടേണ്ടവരാണ്. പരസ്പരം സ്നേഹം. സ്നേഹം പാപം ചെയ്യുന്നില്ല, സ്നേഹം വഞ്ചന കാണിക്കുന്നില്ല, സ്നേഹം സ്വാർത്ഥത അന്വേഷിക്കുന്നില്ല, സ്നേഹം ബലഹീനമാകുന്നില്ല. സ്നേഹം ശക്തി പ്രാപിക്കുന്നു, സ്നേഹം ബഹുമാനിക്കുന്നു, സ്നേഹം ആരാധിക്കുന്നു, സ്നേഹം സ്തുതിക്കുന്നു, സ്നേഹം നന്മ ചെയ്യും. അപ്പൊ ഈ കാര്യങ്ങൾ നമ്മൾ ഗ്രഹിക്കുവാണെങ്കിൽ നമ്മളിൽ ദൈവസ്നേഹമില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ നാം ആരെയും ഒരിക്കലും വെറുക്കുകയില്ല. പാപികളെ സ്നേഹിച്ച യേശുവിന്റെ മനോഭാവം നമ്മുടെ ഹൃദയത്തിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് പാപികളായിട്ട് ആരുമില്ല. നമ്മൾ എല്ലാവരും എന്ത് ചെയ്യും? സ്നേഹിക്കും. ശത്രുവിനെ പോലും യേശു സ്നേഹിക്കാണ്. അതാണ് ദൈവം സ്നേഹമാണെന്ന് പഠിപ്പിച്ചു. ഈശോയെ നിറയണമേ, ഈശോയെ നിറയണമേ.